അത്ലറ്റിക് ആക്ടിവിറ്റിയുടെ സമയത്ത് അല്ലെങ്കിൽ വർക്കൗട്ടിന്റെ സമയത്ത് അല്ലെങ്കിൽ ഈവൻ സ്റ്റേഴ്സ് കയറുമ്പോൾ പോലും പലരുടെ മുട്ടിൽ നിന്നും ഒരു പോപ്പിംഗ് സൗണ്ട് കേൾക്കാറുണ്ട്. പക്ഷെ എല്ലാ പോപ്പ് സൗണ്ടും ഒരു സിഗ്നിഫിക്കന്റ് ഇഞ്ചുറി ഉണ്ടാവാൻ അത് കാരണം കൊണ്ടാണ് എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. റൂട്ടീനായിട്ട് ഒരു പോപ്പ് സൗണ്ട് ഒന്നും ഇല്ലാത്ത നീയിൽ നിന്ന് സഡൻ ഓൺസെറ്റ് പെട്ടെന്ന് തന്നെ ഒരു പോപ്പിംഗ് സൗണ്ട് ഉണ്ടാവുക, അതോടൊപ്പം ഷാർപ്പ് പെയിൻ ഉണ്ടാവുക, അതിനുശേഷം ഏതാനും ഒരു 8 മുതൽ 12 മണിക്കൂറിനകത്ത് മുട്ടിനകത്ത് ഒരു സ്വെല്ലിംഗ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു നീര് വരിക, അങ്ങനെയുള്ള ഒരു കോമ്പിനേഷനിലാണ് ഈ പോപ്പ് സൗണ്ട് എങ്കിൽ അതൊരു ACL ഇഞ്ചുറിനെ സൂചിപ്പിക്കുന്നതായിരിക്കാം. പിന്നെ അത് ഒരു ഏകദേശം ഒരു യങ് ജനറേഷനിലാണ് കോമൺ ആയിട്ട് കാണാം. എന്നാൽ കുറച്ചുകൂടി പ്രായം കൂടിയ ആൾക്കാരിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ ഒരു 50-60 വയസ്സിന്റെ മുകളിൽ ഉള്ള ആൾക്കാരിലേക്ക് നമ്മൾ പോകുമ്പോൾ പലപ്പോഴും ഒരു പോപ്പ് സൗണ്ട് ഇസ് അസോസിയേറ്റഡ് വിത്ത് പോസ്റ്റീരിയർ റൂട്ട് ഓഫ് മീഡിയൽ മെനിസ്കൽ ടയർ. അപ്പോൾ മിക്കവാറും ടിപ്പിക്കലി പേഷ്യൻസ് പറയാറ് ബസ്സിലോട്ട് കയറുമ്പോഴോ സ്റ്റെപ്പ് നെഗോഷിയേറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ടേൺസ് എടുക്കുമ്പോഴോ ഒക്കെ മുട്ടിലൊരു പോപ്പ് സൗണ്ട് ആൻഡ് ഷാർപ്പ് പെയിൻ. യൂഷ്വലി ആ ഒരു ഏജ് ഗ്രൂപ്പിൽ പോസ്റ്റീരിയർ റൂട്ട് ഓഫ് മീഡിയൽ മെനിസ്കൽ ടയറിലാണ് സാധാരണ ഈ ഒരു പോപ്പ് സൗണ്ട് ഉണ്ടാവുക.